തായ്വാനിൽ നിന്ന് ഇവിടേക്ക് ഈ ഒരു പ്ലാന്റ് കൊണ്ടുവന്നപ്പോൾ ഇതിൻ്റെ പേര് അവർ പറഞ്ഞിരുന്നത് സിറ്റിസെസ്ക് എന്നായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇതിന് നമ്മുടെ റെഡ് ഐവറി എന്ന് പറയുന്ന. ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ആദ്യം പരിചയപ്പെടുത്തുന്ന മാവ് എന്ന് പറഞ്ഞാൽ റെഡ് ഐവറിയുടെ ഒരു ഷേപ്പുള്ള മാവാണ്. ഇത് തായ്വാൻ വെറൈറ്റി സെസ്ക് എന്ന് പറയുന്ന മാംഗോ ആണ്. വാങ്ങിച്ചപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്ന ഈ പ്ലാന്റ് തായ്വാനിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ അതിൽ എഴുതിയിരുന്ന പേരെന്ന് പറയുന്നത് സി ടി സെസ്ക് എന്നാണ്. നമ്മളീ കാണുന്ന മാങ്ങകൾ മൂത്ത് വരുന്ന പാകത്തിനുള്ളതാണ്. പച്ചയും പർപ്പിളും കലർന്നൊരു കളറാണ് കേട്ടോ ഇതിന്. അപ്പോൾ അതെ, നമ്മുടെ മാങ്ങയുടെ ക്ലോസർ വ്യൂ ആണ് കാണിക്കുന്നത്. അതിൻ്റെ ഷേപ്പ് കാര്യങ്ങളൊക്കെ അതേ ഈ ഒരു രീതിയിലാണ് വരുന്നത്. അതുപോലെ കളർ. ഇതിപ്പോൾ 4 വർഷമായി ഇവിടെ ഇത് വെച്ചിട്ട്. 4ാമത്തെ വർഷം ഇത് കായ്ച്ചു. നിറയെ കായ്കളുണ്ട്. നല്ല വലിപ്പവും നല്ല തൂക്കവും ഉള്ള മാങ്ങയാണിത്. ചെറിയ തോതിൽ ഒരു മഞ്ഞ കളറ് വരുന്നുണ്ട്, ഇത് നമുക്കറിയില്ല. അതിലും വലിയ മാങ്ങ ഇവിടെ ഉണ്ട്. ഇത് ചെറുതായിട്ടൊരു മെങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് പഴുപ്പായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ കളറ് ചേഞ്ച് ആവും. ഇതാ നല്ല വലിപ്പമുള്ള മാങ്ങ, അടിപൊളി. ഇത് നല്ല കറക്റ്റ് തൂക്കം കറക്റ്റ് കിട്ടുന്ന മാങ്ങയാണ്. വീട്ടില് സ്പേസ് ഉള്ളവര് ഫ്രണ്ടിലൊക്കെ സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പല വെറൈറ്റി മാവുകൾ ഇങ്ങനെ ഒരു 4-5 എണ്ണം വെച്ചാൽ പല രീതിയിലുള്ള മാങ്ങകൾ നമുക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത് കാണാം. മാങ്ങ ഞങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് കട്ട് ചെയ്യുന്നൊക്കെ ഈ വീഡിയോയിൽ കാണിക്കാം. നമ്മളിപ്പോൾ നാഷണൽ റോസ് ഗാർഡനിലാണ്. ശരിക്കും ലൊക്കേഷൻ എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണൂതിക്കടുത്തുള്ള പാണ്ടിപ്പറമ്പ് എന്നുള്ള സ്ഥലത്താണ്. ഗോലക് എന്ന് പറയുന്ന മാവാണ്. ഇതിന്റെ മാങ്ങ കണ്ടോ, നല്ല വലിപ്പമുള്ള മാങ്ങ, നല്ല നീളമുള്ള മാങ്ങ. നമ്മൾ ഇന്ന് കാണുന്നതൊക്കെ ഏകദേശം നല്ല വലിപ്പമുള്ള മാങ്ങ തന്നെയാണ്. ഇത് പിടിക്കുമ്പോൾ അറിയാം നല്ല തൂക്കമുണ്ട്. ഇതൊരു തായ്ലൻഡ് വെറൈറ്റി മാങ്ങയാണ്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങയാണ് കേട്ടോ. നിറയെ ഇതിൽ കായ്കൾ ഉണ്ടാകുന്നുണ്ട്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതൊരു 3-4 വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്ന ഇനമാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ കായ്ഫലം കിട്ടുന്ന ഇനം കൂടിയാണ് ഈ ഗോലക് എന്ന് പറയുന്ന വെറൈറ്റി മാവ്. അതുപോലെ തന്നെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ ചെറിയൊരു മാവാണേ. ഇവിടെ നമ്മൾ ഒത്തിരി വെറൈറ്റി മാവുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആവറേജ് വലിപ്പമുള്ള ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 3 വർഷം കൊണ്ട് കായ്പ്പിച്ചെടുക്കാം. അപ്പോൾ തൈ വെച്ചേച്ചും പോയിട്ട് കാര്യമില്ല. തൈ വെച്ച് അതിന് വേണ്ട പരിചരണവും വെള്ളവും വളവും കൊടുത്തു കഴിഞ്ഞാൽ 3ാം വർഷം നമുക്ക് പൂത്ത് കിട്ടാം. നല്ല ടേസ്റ്റ് ഉള്ള മാങ്ങയാണ്. ഇവിടെ താഴെ വരെ മാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ഒരുപാട് വലിപ്പമുള്ള മാവൊന്നുമല്ല, ചെറിയ മാവാ എന്റെ പൊക്കമുള്ളു. അവളേക്ക് ഇടുമ്പോ ഇത് കണ്ട നമുക്ക് കൈ എത്തിക്കാവുന്ന പൊക്കത്തിലാണ് നിൽക്കണേ. നിറച്ച് മാങ്ങ. പിന്നെ മെയിൻ ആയിട്ട് നല്ല സൂര്യപ്രകാശം സൺലൈറ്റ് ഉള്ള സ്ഥലത്ത് വെച്ചു കൊടുക്കണം. നന്നായിട്ട് വളവും കൊടുത്താൽ നമുക്ക് കഴിച്ചു. നല്ല തൂക്കം ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. നല്ല കനമുണ്ട്. പഴുത്തത് കിട്ടിയിട്ടില്ല, നമുക്ക് ശ്രമിക്കാം. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് പഴുത്ത മാങ്ങ എവിടെ ഉണ്ടെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പഴുത്ത മാങ്ങകളൊക്കെ കിട്ടിയായിരുന്നു. രണ്ട് ടൈപ്പിന്റെ പഴുത്തത് കിട്ടിയായിരുന്നു. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആണെന്നാണ് പറഞ്ഞത്. അപ്പം ഇത് കണ്ട ഒരു കൊക്ക് പോലെ ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന ഷേപ്പിലാണ് ഈ മാങ്ങ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇല നല്ല നീളമുള്ള ഇലയാണ്. ഇപ്പം നമ്മുടെ തായ്വാൻ വെറൈറ്റി സെസ്ക് എന്ന് പറയുന്ന മാങ്ങയുടെ ഒരു പ്രത്യേകത, ഇതിൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ ഒരു സ്പെഷ്യൽ മണമാണ് കേട്ടോ. ഇത് പഴുത്തു കഴിഞ്ഞാലുള്ള കാര്യം പറയാനുമില്ല. അപ്പം നമ്മൾ ഇവിടെ നിന്ന് മാങ്ങ കൊണ്ടുപോയിട്ട് വീട്ടിൽ വെച്ചിട്ട് അത് പഴുത്തു വന്നപ്പോഴുള്ള വിഷലാണിപ്പോൾ കാണുന്നത് കേട്ടോ. അടിപൊളി കളറാണ്, നല്ലൊരു കളറാണ് കേട്ടോ. നമുക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല ഈ കളറിലേക്ക് മാങ്ങ മാറിയെന്ന്. ഇപ്പോഴും നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ വെയിറ്റ് നോക്കുകയാണ്. 522 ഗ്രാമാണ് ഇപ്പോൾ ഇതിൻ്റെ വെയിറ്റ്. കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ നല്ല മഞ്ഞ കളറാണ്. ഇതിൻ്റെ മണം വരുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു അടിപൊളി മാങ്ങയാണെന്നുള്ളത് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ ആ ഒരു സ്മെല്ലിൽ നിന്ന് തന്നെ നല്ല ഫ്ലഷൊക്കെ ഉള്ള മാങ്ങയാണ്. അപ്പം ഞങ്ങൾ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സീഡാണ് ഈ കാണുന്നത്. അത് 36 ഗ്രാം മാത്രമാണ് ഉള്ളത്. സീഡ് കുറവുള്ളതാണ്. ടേസ്റ്റിനെ കുറിച്ചാണെങ്കിൽ ഒന്നും പറയാനില്ല. ഇത് തീർന്നത് അറിഞ്ഞില്ല എന്ന് വേണം പറയാൻ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല മാങ്ങയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ഗോലക് മാങ്കോയുടെ ഒരു പ്രത്യേകത, അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങയാണ്. അതുപോലെ തന്നെ നാര് കുറവായിരിക്കും. ഡ്രമ്മിലോ അല്ലെങ്കിൽ മണ്ണിലോ ഒക്കെ നടാം. ചെറുതിലെ തന്നെ കായ്ക്കും. നല്ല വെയിലുള്ളടത്ത് വേണം ഇത് നടാനെന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം.
തായ്വാനിൽ നിന്ന് ഇവിടേക്ക് ഈ ഒരു പ്ലാന്റ് കൊണ്ടുവന്നപ്പോൾ ഇതിൻ്റെ പേര് അവർ പറഞ്ഞിരുന്നത് സി ടി സെസ്ക് എന്നായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇതിന് നമ്മുടെ റെഡ് ഐവറി എന്ന് പറയുന്ന സൂപ്പർ മാംഗോയോട് ഒരുപാട് സാമ്യമുള്ളതാണ്. അതിൻ്റെ കളറും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ പ്ലാന്റ്സ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയി തുടങ്ങിയിട്ടില്ല. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ അടുത്ത ഗോലക് മാംഗോ ഇവിടെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. വലിയ പ്ലാന്റുകൾ 5 അടി 5.5 അടി ആ ഒരു വലിപ്പത്തിലുള്ളതിന് 1200 1200 രൂപയൊക്കെയാണ്. ചെറിയ പ്ലാന്റുകൾക്ക് 450 രൂപയ്ക്കും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അടുത്ത മാങ്ങ വെറൈറ്റി വീഡിയോ കാണാനായിട്ട് താല്പര്യമുള്ളവരൊക്കെ ഈ വീഡിയോയുടെ താഴെ ഹായ് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാം. അപ്പോൾ കൃഷിലോകം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളം കൂടി സെലക്ട് ചെയ്ത് വയ്ക്കുക. അപ്പം നമുക്ക് ഉടനെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.